ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യൂ. കാണൂ നിങ്ങളുടെ ഫേവറേറ്റ് ഷോസ്. പോലീസിലും കൂടെ ഒന്ന് വിളിച്ച് പറഞ്ഞേക്ക്. ഒരാൾക്ക് ആത്മഹത്യ ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട. എരുതിയിൽ എണ്ണ ഒഴിക്കണ്ട. എരുതിയിൽ എണ്ണ ഒഴിച്ചതും ആളി കത്തിച്ചതും ആരാ? സച്ചി തന്നെയല്ലേ? സച്ചിയുടെ വാശിയുണ്ടാ ഇതൊക്കെ സംഭവിച്ചത്. ഇവക്കിപ്പോ ഈ വളകാപ്പ് ചടങ്ങ് നടത്തിയില്ലായിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പം? ദേ, ഞാനൊരു കാര്യം പറയാം. എത്രയും പെട്ടെന്ന് ഈ ചടങ്ങ് നിർത്തി വെച്ചിട്ട് നിങ്ങൾ പോയി അച്ഛനെ വിളിച്ചോണ്ട് വാ. അച്ഛനെന്തേലും സംഭവിച്ചാ നിങ്ങളതിന് മറുപടി പറയേണ്ടി വരും. അതെ, അങ്ങനെ ഇപ്പൊ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. സച്ചിയേട്ടാ, നിങ്ങളെ ഒരുക്കങ്ങളൊന്നും നിർത്തണ്ട. ഈ ചടങ്ങ് നടക്കും. അച്ഛനെ ഞങ്ങൾ പോയി തിരിച്ചുകൊണ്ടുവരും. ധനുഷ്, വാടാ. നീ കാരണാ അച്ഛൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. സച്ചി എത്ര വാശി പിടിച്ചാലും ഈ ചടങ്ങ് വേണ്ടാന്ന് നീ പറഞ്ഞിരുന്നെങ്കിൽ സച്ചി കേൾക്കുമായിരുന്നു. വെറുതെ അർച്ചന ഇതിൽ കുറ്റപ്പെടുത്തണ്ട. ഇതിൽ മറ്റാരും ഉത്തരവാദികളല്ല. ഇത് എന്റെ തീരുമാനം. ഇതുകൊണ്ട് എന്തു കുഴപ്പം വന്നാലും അതിന്റെ എല്ലാ ഉത്തരവാദിത്വം എനിക്ക് മാത്രമാ. വേണ്ട സച്ചേട്ടാ, ഈ വളകാപ്പ് ചടങ്ങ് വേണ്ട. നമുക്കെല്ലാം നിർത്തിവെക്കാം. അച്ഛന് വാശിയാണെങ്കിൽ എനിക്കും വാശി തന്നെയാ. ഇതിൽ നിന്നും പിന്നോട്ട് പോവാൻ ഞാൻ തയ്യാറല്ല. ഇങ്ങനെ വാശി പിടിക്കല്ലേ സച്ചേട്ടാ. ഈ ചടങ്ങുകളൊന്നും ഇല്ലെങ്കിലും ജനിക്കേണ്ട സമയത്ത് തന്നെ നമ്മുടെ കുഞ്ഞ് ജനിക്കും. വളകാപ്പ് ചടങ്ങ് ആലോചിച്ചപ്പോ തന്നെ ഫാക്ടറിക്ക് തീ പിടിച്ചു. അതിലും 3 പേര് ചത്തു തൊലഞ്ഞു. എത്ര പേർക്ക് അപകടം പറ്റി? എത്ര രൂപയുടെ നാശനഷ്ടം ഉണ്ടായി? എല്ലാം ഈ വളകാപ്പ് ചടങ്ങിന്റെ ആലോചനയ്ക്ക് ശേഷമല്ലേ? ഇതിന്റെ ദോഷം അറിയാവുന്നതുകൊണ്ടാ അച്ഛൻ ചടങ്ങ് നിർത്തിവെക്കാൻ പറഞ്ഞത്. എന്നിട്ട് നിങ്ങളാരും അത് കേട്ടില്ല. ഇപ്പൊ ഇവിടെ നടക്കുന്നതൊന്നും കാണാൻ കഴിയാതെ അച്ഛൻ ഇറങ്ങിപ്പോയി. അച്ഛൻ ജീവൻ കൊടുത്ത് വലുതാക്കിയ ഫാക്ടറിയിലെ 3 തൊഴിലാളികളാ മരിച്ചുപോയത്. ആ സമയത്ത് അച്ഛൻ എങ്ങനെ ഇതുപോലത്തെ ഒരു ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റും? അച്ഛന്റെ ആഗ്രഹത്തിനെതിരായിട്ട് ഈ ചടങ്ങ് നടത്താൻ തീരുമാനിച്ച നിങ്ങൾ എല്ലാവരുമാ ഇതിന് ഉത്തരവാദികൾ. ദേ, ഒരു കാര്യം ഞാൻ പറയാം. അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ, കളി വേറെ ആയിരിക്കും. കരഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഇതിനെല്ലാം നീയും നിന്റെ വയറ്റിലുള്ള കുഞ്ഞും തന്നെ ഉത്തരവാദികൾ.